രണ്ടെണ്ണത്തിന് എനിക്ക് വന്ന റേറ്റ് എത്രയാണ്, 359 രൂപ. ഇത്രധികം, അതായത് 1000 രൂപയ്ക്ക് നമുക്ക് 6 കുർത്തയാണ് കിട്ടുന്നത്. അടുത്ത് നമുക്ക് വന്നിട്ടുള്ളത് സാധാരണ രീതിക്ക് പോകുന്നവരാണെങ്കിൽ, ഇപ്പൊ എന്റെ അമ്മയൊക്കെ, എന്റെ അമ്മ ജോലിക്ക് പോയിട്ടാണ് എന്നെയൊക്കെ നോക്കിയിട്ടുള്ളത്, അപ്പൊ അതുകൊണ്ട് എന്റെ അമ്മയ്ക്ക് സ്ഥിരതായി മാതിരിയുള്ള സാരി എടുത്തിട്ട്. ഹലോ, നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാരും സുഖമായിട്ട് ഇരിക്കല്ലേ? എല്ലാരും സുഖമായിട്ട് സേഫ് ആയിട്ട് ഇരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് കോംബോ ഓഫേഴ്സ് ആണ് കേട്ടോ. ഓഫറിൽ മേടിച്ചിട്ടുള്ള കാര്യങ്ങളാണ്, കുറച്ച് ഡ്രസ് മെറ്റീരിയൽസ് അല്ല, കുറച്ച് ഡ്രസ്സുകളാണ്. നമുക്ക് പോണം വരില്ലേ, അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു അച്ഛനമ്മയ്ക്കും അതുപോലെ തന്നെ ചേട്ടന്റെ അച്ഛനമ്മയ്ക്കും എന്റെ അച്ഛനമ്മയ്ക്കും ഒക്കെ നമ്മൾ കുറച്ച് ഡ്രസ് എടുക്കാന്ന്. അപ്പൊ ഞാൻ നോക്കുമ്പോ അമ്മമാർക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കോംബോ ഓഫറിൽ സാരി, അതുപോലെ തന്നെ ചുരിദാറിന്റെ ടോപ്സ്, കുർത്താസ്, അതുപോലെ എനിക്ക് കുറച്ച് ടീഷർട്ട്സ് ഒക്കെ ഞാൻ കോംബോ ഓഫറാണ്. അതായത് 6 ഒരുമിച്ച് അല്ലെങ്കിൽ 5 ഒരുമിച്ച് അങ്ങനെയൊക്കെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്മൾ എടുത്തിട്ടുള്ളത് ആമസോണിൽ മേടിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കാണാൻ പോണത്, ഹോൾ വീഡിയോ ആണ്. അപ്പൊ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. നല്ല അഫോർഡബിൾ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചത് കോംബോ ഓഫർ ആവുമ്പോ അത്രയ്ക്ക് അങ്ങോട്ട് നന്നാവില്ല എന്നാണ്, പക്ഷെ സൂപ്പർബ് ആയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും നോക്കാം. അതിന് മുന്നായിട്ട് ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ, എന്റെ പേര് രോഷിണി എന്നാണ്, ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് എന്തായാലും ഓരോന്നോരോന്നായിട്ട് നമുക്ക് നോക്കാം. അപ്പൊ ആദ്യത്തെ വന്നിട്ട് ആ ടീഷർട്ട്സ് ആണ്, ഇങ്ങനെ അതായത് നമുക്ക് ഇതുപോലെ ഇത് രണ്ടെണ്ണത്തിന്റെ കോംബോ ആണ് കേട്ടോ. അപ്പൊ ഞാൻ എനിക്കായിട്ട് മേടിച്ചതാണ്. അപ്പൊ ഇത് വന്നിട്ട് ഞാൻ ഇതിന്റെ ഡീറ്റെയിൽസ് പറയാം കേട്ടോ. ഡീറ്റെയിൽസ് ഇത് ഞാൻ എടുത്തിട്ടുള്ളത് മസ്റ്റാർഡ് യെല്ലോയും ചൈനീസ് റെഡും ആണ് കേട്ടോ കളറ്. അപ്പൊ ഇത് രണ്ടെണ്ണത്തിന് എനിക്ക് വന്ന റേറ്റ് എത്രയാണ്, 359 രൂപയാണ് രണ്ട് ടീഷർട്ടിന് കേട്ടോ. ഓക്കെ, രണ്ടെണ്ണാണ്. അപ്പൊ ഞാൻ ഞാൻ മീഡിയം സൈസ് എടുത്തേ, കാരണം എനിക്ക് ടീഷർട്ടൊക്കെ ഞാൻ കുറച്ച് എടുക്കുമ്പോ ആദ്യം സ്മോൾ എടുത്തായിരുന്നു. ഇപ്പൊ എനിക്ക് സ്മോള് ഓക്കെ ആണ്, പക്ഷെ എനിക്ക് കുറച്ചൊന്ന് ലൂസായിട്ട് കിടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മള് വീട്ടിൽ നിൽക്കുമ്പോ നമുക്ക് അങ്ങോട്ട് ഇറുക്കി പിടിച്ച് കിടക്കണേക്കാളും കുറച്ച് ലൂസായി എടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് മീഡിയം സൈസ് എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അതിൽ പല കളർ ഉണ്ട് കേട്ടോ, ബ്ലൂ ഉണ്ട്, വൈറ്റ് ഉണ്ട്, അങ്ങനെ പല പല കോംബോ, അതായത് ഇങ്ങനെ കോംബോ ആവുമ്പോ നമുക്ക് പല പല കളറുകള് മിക്സ് ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ ടീഷർട്ട്സ് കേട്ടോ. അപ്പൊ ഇത് വന്നിട്ട് റൗണ്ട് നെക്കാണ്, കുറച്ച് ഇറങ്ങിയിട്ടുള്ള നെക്കാതാ, ഇങ്ങനെ ഇങ്ങനെ കീറിക്കണതല്ല, ഇങ്ങനെ വൈഡ് ആയിട്ടുള്ള കുറച്ച് ഇറങ്ങി, വൈഡ് പറഞ്ഞ വല്ലാതെ അല്ല, സാധാരണ നമുക്കൊരു ലിമിറ്റ് ഉണ്ടല്ലോ, ആ ലിമിറ്റിൽ നിൽക്കുന്ന നെക്കാണ്. എനിക്ക് ചില സമയത്ത് ടീഷർട്ട് എടുക്കുമ്പോൾ അബദ്ധം പറ്റാറുണ്ട്, ചിലത് ഇങ്ങനെ കയറി നിൽക്കും, അപ്പൊ എനിക്ക് ഭയങ്കര ഒരു ബോറായിട്ട് തോന്നാറുണ്ട്. അപ്പൊ നമുക്ക് ലേഡീസ് ഒക്കെ ആകുമ്പോൾ ഇങ്ങനെ കുറച്ചൊന്ന് ഇറങ്ങി നിന്നാല് ഇത്രയ്ക്ക് നിന്നല്ല ഭംഗി ഉണ്ടാവുക. അപ്പൊ ഇത് അങ്ങനെ നോക്കിയിട്ട് എടുത്തിട്ടുള്ള കേട്ടോ, ടീഷർട്ടിന്റെ എല്ലാം കണ്ടില്ലേ, ഇങ്ങനെയാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ടീഷർട്ട്. അപ്പൊ മഴ പെയ്യുന്നുണ്ട്, സോറി കേട്ടോ, എന്നു വെച്ചാല് കൊറേ ലേറ്റ് ആയി, അതുകൊണ്ട് മഴ സൂപ്പർ മഴയാണ്, അപ്പൊ നല്ല ഡിസ്റ്റർബൻസ് ഉണ്ടാവും. അടുത്ത നമ്മുടെ റെഡാണ്, ഇങ്ങനെയാണ്. അപ്പൊ ഇതും പ്ലെയിൻ ആണ് കേട്ടോ, അതുമ്പോ ഡിസൈനൊന്നും ഇല്ല, പക്ഷെ എനിക്ക് തോന്നുന്നു ഇങ്ങനെ 300 something നമുക്ക് രണ്ടെണ്ണം കിട്ടാന്ന് പറഞ്ഞാൽ അതും അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്, നല്ല ക്വാളിറ്റി, നല്ല ക്വാളിറ്റി കോട്ടൺ ആണ്, നല്ല ക്വാളിറ്റി ആണ്. ബനിയന്റെ ക്ലോത്ത് ഉണ്ടല്ലോ, നല്ല ക്ലോത്ത് ആട്ടോ. ഓക്കെ, അപ്പൊ ഒരു രണ്ടെണ്ണം കിട്ടാന്ന് പറഞ്ഞാൽ നമ്മള് സാധാരണ കുറച്ച് നല്ലൊരു ബ്രാൻഡ് അല്ലെങ്കിൽ നല്ലൊരു ക്വാളിറ്റി നോക്കുമ്പോ ഒരെണ്ണത്തിന് തന്നെ 1300 ആവാറുണ്ട്. സോ ഇത് നമുക്ക് നല്ലൊരു അഫോർഡബിൾ ആയിട്ടുള്ള ഓഫറിനാണ് കിട്ടിയിട്ടുള്ളത്. അടുത്തത് വന്നിട്ട് വീണ്ടും ടീഷർട്ട് ആണ്. അപ്പൊ ഇത് 3 കോംബോ ആണ്, അതായത് ഇതിന്റെ കളറുകൾ ഞാൻ പറയാം കേട്ടോ, ബ്ലഷ്, അതുപോലെ തന്നെ പിങ്ക്, അതുപോലെ തന്നെ ബ്ലൂ, അങ്ങനെ 3 കളറാണ് വന്നിട്ടുള്ളത്. ഇതാ, എനിക്ക് ഈ രണ്ട് കളർ ഭയങ്കര ഇഷ്ടമായി, കാരണം എന്റെ അതിൽ ഇല്ല, ഈ രണ്ട് കളറ് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പൊ ഇത് നമുക്ക് കോംബോ ഓഫറിലാണ്, പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇത് ഇപ്പൊ കറന്റ്ലി അൺഅവൈലബിൾ ആണ്. ഞാൻ എന്തായാലും ലിങ്ക് കൊടുക്കാം, നിങ്ങൾക്ക് നോക്കിയിട്ട് എപ്പോഴെങ്കിലും അവൈലബിൾ ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് മേടിക്കാം കേട്ടോ, കാരണം നല്ല ഓഫറിലാണ് എനിക്ക് കിട്ടിയത്. അപ്പൊ ഓഫർ, എനിക്ക് പ്രൈസ് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, ഇത് അവൈലബിൾ കറന്റ്ലി അൺഅവൈലബിൾ ആയതുകൊണ്ട് ഇപ്പൊ പ്രൈസ് കാണുന്നില്ല. അപ്പൊ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പൊ നല്ല ഇതുപോലെ തന്നെ നേരത്തെ നമ്മൾ കണ്ടില്ലേ, അതുമാതിരി തന്നെ എനിക്ക് ഓഫറിൽ കിട്ടിയത്. അപ്പൊ ഇത് വന്നിട്ട് മീഡിയം സൈസ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിന് കുറച്ച് ഡിസൈൻ എന്തുകൊണ്ട് കേട്ടോ, ലൈക്ക് ചെയ്യാ വീറ്റ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ. അപ്പൊ ഇതും നമുക്ക് ഇങ്ങനെ റൗണ്ട് നെക്ക് ആണ്, കുറച്ച് ഇതായത് മാതിരി ഇങ്ങനെ നിൽക്കുന്ന നെക്കാണ് കേട്ടോ, കണ്ടില്ലേ, ഇതങ്ങനെ വരുന്നതാണ്. അപ്പൊ ആദ്യത്തെ എനിക്ക് കളർ ഭയങ്കര ഇഷ്ടമായി, ഇതൊന്നാമത്തെ. പിന്നെ രണ്ടാമത്തെ വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. അപ്പൊ നല്ല മെറ്റീരിയൽ കേട്ടോ, നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ്, ഇതാ ഇങ്ങനെയാണ് രണ്ടാമത്തെ വന്നിട്ട്. ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ അത്യാവശ്യം. മൂന്നാമത്തെ വന്നിട്ട് അടുത്തതാ, ഇതൊരു ബ്ലൂ ആണ്, ഇതുമേയും ചെറുതായിട്ട് എന്തൊക്കെയോ ചെറിയ പ്രിന്റ് ഉണ്ട്, ഇതെങ്ങനെയാണ് വരുന്നത് കേട്ടോ. നെക്ക് അത്യാവശ്യം അറക്കൊക്കെ ഉണ്ട്, ഇതിന്റെ എല്ലാ സൈസും ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത് നോക്കാം. ഞാൻ അമ്മമാർക്ക് വേണ്ടിയിട്ട് അതുപോലെ എന്താ പറയാ, മാക്സി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പൊ അതാണ്. അപ്പൊ അത് ഓഫറിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് മാക്സി രണ്ടെണ്ണത്തിന്റെ ഓഫറിലാണ് ആദ്യം വന്നത്. അപ്പൊ ഞാൻ രണ്ടെണ്ണം, അതായത് രണ്ട് കോംബോ ആയിട്ട്, രണ്ടെണ്ണം കോംബോ ആയിട്ട് ഓഫറാണ്. അപ്പൊ രണ്ടെണ്ണം ഇതാണ്. അപ്പോ ഇത് കളർ വന്നിട്ട് ബ്ലൂവും അതുപോലെ തന്നെ ഒരു എന്താ പറയാന്,
കറക്റ്റ് ശരിക്കും ഈ കളർ എനിക്ക് റെഡ് റെഡ് അല്ല പക്ഷെ ഒരു ഭയങ്കര ഉദിച്ചു നിൽക്കുന്ന റെഡ് അല്ല കേട്ടോ ഒരു ഡിമ്മായിട്ടുള്ള റെഡ് പ്ലസ് നമുക്കൊരു യെല്ലോ ആണ് വരുന്നത് ഇങ്ങനെ വരുന്നത് കേട്ടോ അപ്പൊ നല്ല കോട്ടൺ ആണ് കോട്ടൺ മെറ്റീരിയൽ ആണ് അപ്പോ ഇതിന്റെ പ്രൈസ് ഞാൻ നോക്കിയിട്ട് പറയാം കേട്ടോ എനിക്ക് ഇതില് കറക്റ്റ് ആയിട്ട് കാണുന്നില്ല ഞാൻ നോക്കിയിട്ട് എന്തായാലും ഇവിടെ കൊടുക്കാം അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും കേട്ടോ അപ്പൊ നമ്മുടെ മാക്സി വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത് അപ്പൊ ഇതിന്റെ അമ്മമാര് ഉണ്ടാളും മാക്സി ഇടാറുണ്ട് എന്റെ അമ്മ കൂടുതൽ കുർത്തിയാണ് ഇടാറ് പക്ഷെ അതായത് ചുരിദാർ ഇടാ പക്ഷെ ചിലപ്പോ വൈകുന്നേരം അല്ലെങ്കിൽ ആൾക്ക് തോന്നുമ്പോഴേക്കാള് മാക്സി ഇടും അപ്പൊ രണ്ടാൾക്കും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു അപ്പൊ ഇതിന്റെ നെക്ക് ഇങ്ങനെയാണ് വരുന്നത് കുട്ടി ചെറുതായിട്ട് ഇവിടെ കുട്ടി ഫ്രില്ലുണ്ട് ഈ ഒരു ഭാഗത്ത് അതുപോലെ കൈ ഇതാ ഇങ്ങനെയാണ് കേട്ടോ പിന്നെ അടിയിൽ വന്നിട്ട് ഇതാ നമുക്ക് ഇതുപോലെ ചെറിയൊരു ബോർഡർ ബോർഡർ മീൻസ് ചെറിയൊരു ഡിസൈൻ ഉണ്ട് അപ്പൊ ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത് ആദ്യത്തെ പിന്നെ അടുത്തത് വന്നിട്ട് നമുക്ക് ബ്ലൂ ആണ് അപ്പൊ അതും സെയിം തന്നെയാണ് സെയിം ആ ഒരു പാറ്റേൺ ഒക്കെ തന്നെ ചെറുതായിട്ട് ഇവിടെ ചെറിയൊരു എന്താ പറയാ ഈ ഒരു ഭാഗത്ത് കുട്ടി ഫ്രില്ലുണ്ട് ഈ ഒരു ഭാഗത്ത് പിന്നെ ഇവിടെ നമുക്ക് ഹുക്ക് ഉണ്ട് കേട്ടോ ഇത് ഓപ്പൺ ആണ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഹുക്കാണ് അപ്പൊ ഇതിന്റെ അടിയിലും സെയിം നമുക്ക് ചെറുതായിട്ട് ഇതായതുമാതിരി ഒരു ബോർഡർ അല്ല അങ്ങനെ ഒരു കര മാതിരി ഉണ്ട് ബ്ലൂ തന്നെ അടുത്തത് വന്നിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഈ ഒരു മാക്സി നല്ല കളർ കോമ്പിനേഷൻ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് അപ്പൊ ഇതിന്റെ തന്നെ ഇതിപ്പോ വന്നിട്ട് ഒരു എന്താ മസ്റ്റാർഡ് യെല്ലോയും അതുപോലെ അല്ല ഓറഞ്ച് ഇത് ഓറഞ്ച് എന്നാണ് ഒരു പറയണത് പക്ഷെ എനിക്ക് പെട്ടെന്ന് അങ്ങനെ കാണുമ്പോൾ യെല്ലോ മാതിരി തോന്നി ഓറഞ്ച് അതുപോലെ തന്നെ ഈ ഒരു ഗ്രീൻ മാതിരിയുള്ള ബ്ലൂ ഗ്രീനോ ഈ ഒരു കളറാണ് കേട്ടോ മിക്സിങ് വന്നിട്ടുള്ളത് ഗ്രേപ്പ് പ്ലസ് നമുക്ക് ഒരു ഈ ഒരു ബ്ലൂ കളർ മിക്സ് ചെയ്തിട്ട് സെയിം പാറ്റേൺ തന്നെ ഈ ഒരു ഡിസൈൻ തന്നെ വന്നിട്ട് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു നാലെണ്ണം ഒരാൾക്ക് രണ്ടെണ്ണം അടുത്തയാൾക്ക് രണ്ടെണ്ണം വിചാരിച്ചിട്ട് അങ്ങനെയാണ് ഓർഡർ ചെയ്തത് അപ്പൊ അത് വന്നിട്ടില്ലേ കൊറേ വെയിറ്റ് ചെയ്തു അത് ഇനിയും വൈകും അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു പിന്നെ അത് വരട്ടെ വെയിറ്റ് ചെയ്യാം എന്ന് വിചാരിച്ചു അപ്പൊ ഇത് ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ഡിസൈൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായത് ഈ ഒരു മാക്സിയാണ് അപ്പൊ ഇതിന്റെ മറ്റേ വരാനിരിക്കുന്നതും നന്നായിരിക്കും തോന്നുന്നു കാരണം എനിക്ക് നല്ല ഇഷ്ടമായി ഈ ഒരു കളറൊക്കെ ഇതിങ്ങനെയാണ് വരുന്നത് കേട്ടോ അപ്പൊ ഇത് ഇങ്ങനെ ഒരു എന്താ പറയുക നമ്മുടെ ചുരിദാർ കട്ടിങ് മാതിരി ഇല്ലേ ആ ഒരു രീതിയിലാണുള്ളത് ഇങ്ങനെ ഫ്രില്ലൊന്നും ഇല്ലാതെയാണ് കേട്ടോ ഇത് അതേപോലെ കൈയൊക്കെ അത്യാവശ്യം പാദത്തിനാണുള്ളത് ഷേപ്പ് എന്തായാലും ചെയ്യേണ്ടി വരും പിന്നെ നല്ല അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉണ്ട് പിന്നെ അതുപോലെ ഇവിടെ ഹുക്ക് ഉണ്ട് ഓപ്പൺ ആണ് ഹുക്ക് പിന്നെ നെക്ക് വന്നിട്ടൊരു എന്താ പറയാ അങ്ങനെ ഒരു ഒരു ഡയമണ്ട് കട്ട് പോലത്തെ ഒരു നെക്കാണ് വരുന്നത് കേട്ടോ അതായത് മാതിരിയുള്ള നെക്കാണ് ഓക്കെ അപ്പൊ ഇതാണ് കേട്ടോ അപ്പൊ ഇതിന്റെ തന്നെയാണ് ഞാൻ സെയിം പാറ്റേൺ തന്നെ കളർ വ്യത്യാസം അപ്പൊ ഇത് ഞാൻ സെപ്പറേറ്റ് ഓർഡർ ചെയ്തത് ഇതിന് 400 സംതിങ് ആണ് കേട്ടോ ഒരെണ്ണത്തിന് ഇതെനിക്ക് ഇഷ്ടമായതുകൊണ്ട് ഡിസൈൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ഇത് ഓർഡർ ചെയ്തത് അടുത്തത് വന്നിട്ട് സത്യം പറഞ്ഞാല് ഞാൻ വിചാരിച്ചത് ഭയങ്കര മോശമാവും എന്തായാലും നോക്കാം പറ്റിയില്ല വെച്ചാല് ഭംഗിയില്ല വെച്ചാല് വീട്ടിലിടാനൊക്കെ എടുക്കാമല്ലോ അമ്മയ്ക്ക് എന്റെ അമ്മയ്ക്കാണ് എന്റെ അമ്മ അച്ഛനെ ഇപ്പൊ കൂടുതൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം കാരണം അമ്മ കൂടുതൽ എന്താ പറയാ സാരി ഇല്ല ഭയങ്കര ബുദ്ധിമുട്ടല്ല അങ്ങനെ കേറി ഇറങ്ങിയൊക്കെ പോകും അപ്പൊ അമ്മ ചുരിദാർ ഇങ്ങനെ മാറി ഇട്ടിട്ടാണ് പൂവടക്കടി ഹോസ്പിറ്റലിൽ പോകേണ്ടത് അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ സാരി അമ്മയ്ക്ക് എടുത്തില്ല അമ്മയ്ക്ക് കുർത്തിയാണ് അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ അമ്മ മോശമാണെങ്കിൽ അമ്മ വീട്ടിലിട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓർഡർ ചെയ്ത് എന്തായാലും ഓർഡർ ചെയ്ത് നോക്കാന്ന് വിചാരിച്ചു കാരണം ഇത്ര അധികം അതായത് 1000 രൂപയ്ക്ക് നമുക്ക് 6 കുർത്തിയാണ് കിട്ടുന്നത് ഓക്കെ 6 കുർത്ത നമുക്ക് 1000 രൂപയ്ക്ക് കിട്ടാന്ന് പറഞ്ഞാല് നമ്മള് രണ്ടെണ്ണം മൂന്നെണ്ണൊക്കെ നമ്മള് പ്രതീക്ഷിക്കും ഓക്കെ എന്ന് വിചാരിച്ചിട്ട് ഓർഡർ ചെയ്തു പക്ഷെ വന്നപ്പോ ഉണ്ടല്ലോ സൂപ്പർ ആണ് എനിക്ക് ഭയങ്കര താല്പര്യമായിട്ടോ കുറച്ച് തടിയൊക്കെ ഉള്ളവർക്ക് നമുക്ക് ഇങ്ങനെ കുറച്ച് തടി കുറച്ച് വെക്കാനും അതായത് നമ്മള് ഡെയിലി ജോലിക്ക് പോകുന്നവര് അങ്ങനെയുള്ളവർക്കൊക്കെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കോംബോ ആണത് 6 കുർത്ത നമുക്ക് 1000 സംതിങ് 1100 സംതിങ് ആണ് നമുക്ക് കിട്ടുന്നത് 6 എണ്ണം കിട്ടുന്നുണ്ട് നമുക്ക് മാറി മാറി ഇടാം അതായത് പാന്റ് ഇല്ല കേട്ടോ അതായത് ലെഗിങ്സ് നമ്മൾ സെപ്പറേറ്റ് ഇതുപോലെ തന്നെ നമുക്ക് ഓഫറിൽ ലെഗിങ്സ് ഉണ്ട് ഒരു 6-7 ലെഗിങ്സ് ഒരു 800 സംതിങ്ങിന് കാറില്ല അത് ഞാൻ എടുത്തില്ല കാരണം അമ്മയുടെ ഓൾറെഡി കുറെ അത് ഇതൊക്കെ ആയിട്ട് ലെഗിങ്സ് ഉണ്ടാവും പിന്നെ ഞാൻ ഇനി കുറെ എടുത്തു കൊടുത്തിട്ട് അമ്മ എന്തായാലും ഇടില്ല ഞാൻ അവിടെ എടുത്തേക്കും അതായത് ലെഗിങ്സ് ഓർഡർ ചെയ്തിട്ടില്ല ഓക്കെ അപ്പൊ ഇതാണ് കേട്ടോ ഞാൻ കാണിച്ചു തരാം ഓരോന്നായിട്ട് ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വന്നിട്ടുള്ളത് അപ്പോ നമുക്കൊരു ഡെയിലി നമുക്ക് ജോലിക്ക് പോകുന്നവർക്ക് അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഡെയിലി നമ്മൾ യാത്രയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ കാഷ്വൽ ആയിട്ട് പോകുന്നവരാണെങ്കിൽ സിമ്പിൾ ആയിട്ട് നമുക്ക് ഇടാൻ പറ്റും കുർത്താസ് ആണ് സൂപ്പർ ആണ് കേട്ടോ ഇപ്പൊ നമുക്ക് കോളേജിൽ പോകുന്നവരാണ് നമ്മൾ ഡെയിലി കളർ ഡ്രസ് ഒക്കെ ആണ് ഇപ്പോഴത്തെ അവസ്ഥ എനിക്ക് അറിയില്ല കോവിഡ് ആണ് അതല്ലെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് നല്ല കംഫർട്ടബിൾ ആണ് നല്ല നമുക്ക് മെറ്റീരിയൽ സൂപ്പർ ആണ് അപ്പൊ നമുക്ക് ആദ്യത്തെ നോക്കാം അപ്പൊ ആദ്യത്തെ വന്നിട്ട് ഒരു ബ്ലൂ ആണ് ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിന്റെ ഫ്രണ്ട് പോർഷൻ കാണിക്കാം ഇങ്ങനെയാണ് ഇതിന്റെ അടിയിൽ ഡിസൈൻ വരുന്നത് കേട്ടോ അതാ
ഇങ്ങനത്തെ ഡിസൈൻ ആണ് പിന്നെ മോളിലേക്ക് വരുമ്പോൾ നമുക്ക് ആ ഒരു ഡോട്ട് തന്നെ ഇങ്ങനെ മോളിലേക്ക് വന്നുകൊണ്ടിരിക്കുക കണ്ടില്ലേ ഇതാ നല്ലൊരു ഡാർക്ക് ബ്ലൂ ആട്ടോ അപ്പൊ ഇതിന്റെ കൈ വന്നിട്ട് നമുക്ക് 3/4 മാതിരിയാണ് ഇത്രയ്ക്കാണുള്ളത് കണ്ടില്ലേ അപ്പൊ മെറ്റീരിയൽ വൈസ് എനിക്ക് നല്ല ഇഷ്ടമായി കാരണം അമ്മയ്ക്ക് നന്നായിട്ട് ചേരുക കാരണം അമ്മ കുറച്ചൊരു ശരീരം ഉണ്ടല്ലോ അപ്പൊ അതുകൊണ്ട് തന്നെ അമ്മ എപ്പോഴും ഇങ്ങനെ പൊന്തി നിൽക്കണം നമുക്ക് അധികം പിടിക്കാറില്ല കാരണം എന്താ വെച്ചാൽ അമ്മ പറയും കുറച്ചും കൂടി ഇങ്ങനെ തള്ളി നിൽക്കണ മാതിരി ശരീരമൊക്കെ ഇങ്ങനെ നിൽക്കണ മാതിരി തോന്നുന്നു അതുകൊണ്ട് അമ്മ എപ്പോഴും ഇങ്ങനെ ഒതുങ്ങി കിടക്കുന്നത് അപ്പൊ അമ്മയ്ക്ക് പറ്റിയ സംഭവമാണ് ഇതാണ് ആദ്യത്തെ അടുത്തത് നമുക്ക് നോക്കാം അടുത്തത് വന്നിട്ട് എനിക്ക് കളർ ആണെങ്കിലും ഇഷ്ടമായി കേട്ടോ നമുക്കിത് കേക്ക് കഴുകി ഉപയോഗിക്കാം ചായ ഇളകില്ല അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് അടുത്ത വന്നിട്ട് ഇതാണ് ഒരു പീച്ച് പോലത്തെ കളർ കേട്ടോ ഇതിന്റെ ഡിസൈൻ എങ്ങനെയാണ് റൗണ്ടിനൊക്കെ കേട്ടോ റൗണ്ട് മുകളിലേക്ക് ഇങ്ങനെ വരുംതോറും സോറി താഴത്തേക്ക് ഇങ്ങനെ വരുംതോറും ഇതായത് മാതിരി വരും ഓക്കെ പിന്നെ നെക്ക് ഇതിന്റെ നെക്ക് റൗണ്ട് നെക്ക് ഇതായത് ഈ ഒരു മാതിരിയുള്ള ഡിസൈൻ ആണ് കേട്ടോ പിന്നെ ഇത് കൈ വന്നിട്ട് ഇത് എങ്ങനെയാണ് അപ്പൊ കൈയിന്റെ ഈ ഭാഗത്തായിട്ട് ചെറിയൊരു പട്ട വെച്ചിട്ടുണ്ട് നമ്മുടെ ഈ ഒരു ഈ ഡിസൈനിൽ അത് വെച്ചിട്ട് ഒരു പട്ടയുണ്ട് ഇപ്പോഴത്തെ നേരെ തന്നെ 3/4 ആണ് അപ്പൊ ഇത് ഞാൻ എടുത്തിട്ടുള്ളത് ലാർജ് സൈസ് ആണ് കാരണം അമ്മക്ക് കുറച്ച് ഇങ്ങനെ ശരീരം ഉള്ളത് കൊണ്ട് കാരണം ഈ ഒരു ഭാഗമൊക്കെ ആൾക്കുണ്ട് ഹിപ്പിന്റെ സൈസ് ഒക്കെ അപ്പൊ അതുകൊണ്ട് ലാർജ് എടുക്കുകയാണെങ്കിൽ ആൾക്ക് അധികം അങ്ങോട്ട് ഓവറായിട്ട് ഇങ്ങനെ ടൈറ്റ് ആയിട്ട് നിൽക്കില്ല എന്നാ ഓവറായിട്ട് ലൂസായി നിൽക്കില്ല അപ്പൊ ഒരു ഷേപ്പായിട്ട് അവിടെ എടുക്കൂലോ അപ്പൊ അതുകൊണ്ട് ഞാൻ ലാർജ് സൈസ് എടുത്തിട്ടുള്ളത് അടുത്തത് നമുക്ക് നോക്കാം അടുത്ത വന്നിട്ട് യെല്ലോ യെല്ലോ കുറെ പേർക്ക് മസ്റ്റാർഡ് യെല്ലോ ഇഷ്ടമാണ് എനിക്ക് അറിയാം കേട്ടോ കാരണം എന്ന് വെച്ചാൽ ഞാൻ ഒരു വീഡിയോ ചെയ്തപ്പോ അതിൽ യെല്ലോ മാത്രം കുറെ പേര് തെരഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നി യെല്ലോ കുറെ പേർക്ക് താല്പര്യമാണ് എനിക്കും ഇഷ്ടമാട്ടോ മസ്റ്റാർഡ് യെല്ലോ അപ്പൊ അടുത്തത് വന്നിട്ട് ഇതാണ് അടുത്ത ഇതിന്റെ ഒരു നെക്ക് വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ ഒരു ഹാർട്ട് ഷേപ്പ് നെക്കാണ് അപ്പൊ ഇതിന്റെ ഡിസൈൻ ഉണ്ട് ഇതാ അങ്ങനെയാണ് നമ്മുടെ കുർത്തേമ വരുന്ന ഡിസൈൻസ് ഇങ്ങനെയാണ് കേട്ടോ അപ്പൊ ഇതിന്റെ കൈ വന്നിട്ട് ബ്ലൂ ആണ് അതായത് നമ്മൾ ആ ഒരു ഈ ഒരു ഡിസൈനില് ഈ ഒരു ഡിസൈൻ ഈ ഒരു ഡിസൈൻ തന്നെയാണ് നമുക്ക് കൈമ്മയും വരുന്നത് ഇങ്ങനെ വരും കേട്ടോ യെല്ലോ ആയിട്ട് യെല്ലോയും ബ്ലൂ ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ് അപ്പൊ ഇതും ബാക്കിൽ നമുക്ക് പ്ലെയിൻ ആണ് കേട്ടോ അതാ ബാക്കിൽ അല്ലാതും പ്ലെയിൻ തന്നെയാണ് അപ്പൊ നമുക്ക് ഇനി അടുത്തത് നോക്കാം അടുത്തത് വന്നിട്ട് ഒരു ഡാർക്ക് മെറൂൺ കളറാണ് മെറൂൺ പോലത്തെ ഒരു കളറാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത് അപ്പൊ ഇതിന്റെ റൗണ്ടിനൊക്കെ കേട്ടോ മുകളിൽ അങ്ങനെ മുകളിലേക്ക് വരുന്നോറും ഇത് അങ്ങനെയാണ് ഡിസൈൻ വരാ അടി അടിയിലേക്ക് അടി വരെ ഡിസൈൻ ഉണ്ട് പിന്നെ ഇവിടെ നമുക്ക് കൈയാണെങ്കിൽ കൈമ്പ് നമുക്ക് ഈ ഒരു ഡിസൈനില്ലേ ഈ ഡിസൈൻ തന്നെയാണ് കൈന്റെ ഇവിടെ ചെറുതായിട്ട് പട്ട പോലെ വെച്ചിട്ട് ഇവിടെ വന്നിട്ടുണ്ട് അപ്പൊ ഇതാണ് ബാക്കിൽ നമുക്ക് ഡിസൈൻ ഇല്ല ഓക്കെ അടുത്തത് നമുക്ക് നോക്കാം അപ്പൊ നമ്മളിപ്പോ എത്ര എണ്ണം കാണിച്ചു എന്ന് വെച്ചാല് നമ്മളിപ്പോ 4 എണ്ണം കാണിച്ചു അപ്പൊ ഇത് 5-ാമത്തെ ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആട്ടോ ഇതെനിക്ക് നല്ല ഇഷ്ടമായി നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് ഇതിന്റെ നെക്ക് റൗണ്ട് നെക്കാണ് ഇങ്ങനെ മുകളിലേക്ക് വരുമ്പോ ഇത് അങ്ങനെയാണ് വരെ ഇവിടെ വരെ നമുക്കൊരു ഡിസൈൻ ആണ് നമുക്കൊരു മോഡൽ ചുരിദാറിന്റെയൊക്കെ മാതിരി അത് കഴിഞ്ഞാൽ അങ്ങനെ പ്ലെയിൻ ആണ് കേട്ടോ അതാ അതുപോലെ ഈ ഒരു ഡിസൈൻ തന്നെയാണ് നമുക്ക് കൈമ്മ വന്നിട്ടുള്ളത് ഇതാ കൈന്റെ ഈ ഭാഗത്തായിട്ട് നമുക്ക് ബ്ലാക്ക് കളർ ഡിസൈൻ ഉണ്ട് ഇവിടെ എങ്ങനെയുണ്ട് ബാക്കിൽ നമുക്ക് പ്ലെയിൻ ആണ് കേട്ടോ ഓക്കെ അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് അടുത്ത നമുക്ക് ഒരു എന്താ പറയാ ഒരു മജന്ത എന്നൊക്കെ പറയാം അതുമ്മ വൈറ്റ് ഡിസൈൻ ആണ് കേട്ടോ അതാ ഇങ്ങനെയാണ് ഫുള്ളായിട്ട് ഡിസൈൻ ആണ് നെക്ക് നമുക്ക് റൗണ്ട് നെക്ക് കേട്ടോ അതാ ഓക്കെ അപ്പൊ ഇതിന്റെ കൈ പ്ലെയിൻ ആണ് അപ്പൊ എനിക്ക് ഈ ബ്ലാക്ക് വലിയ താല്പര്യമായി നല്ല രസമുണ്ട് കാണാനായിട്ട് ബ്ലാക്ക് ഓക്കെ അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് അപ്പൊ ഇത് നമുക്ക് 6 എണ്ണം വന്നിട്ടുണ്ട് കേട്ടോ അപ്പൊ ഇതിന്റെ നമുക്ക് പല ഡിസൈൻ ഉണ്ട് ഞാനിപ്പോ ഏകദേശം എനിക്കൊരു ഊഹം വെച്ചിട്ട് ഞാൻ അങ്ങനെ ഓർഡർ ചെയ്തു എന്ന് മാത്രം പക്ഷെ ഓർഡർ ചെയ്തത് ഞാൻ അങ്ങനെ നല്ല ക്വാളിറ്റി അല്ലെങ്കിൽ നല്ലൊരു ഇത് പ്രതീക്ഷിച്ചിട്ടല്ല മിക്കവാറും നമുക്ക് ഇങ്ങനെ ചായ ഇളകും അങ്ങനത്തെ കാര്യങ്ങളാണ് പക്ഷെ ഇത് ചൂടാണ് കേട്ടോ ഈ ഒരു മെറ്റീരിയൽ അത് എടുത്ത് പറയണല്ലോ ചൂടായിട്ടുള്ള ഒരു ഭയങ്കര ചൂടൊന്നും പറ്റാത്തവർക്ക് ചിലപ്പോ പറ്റില്ല കേട്ടോ കാരണം പിന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഇതൊന്നുമില്ല ലൈനിങ്സും കാര്യങ്ങളും അങ്ങനെ എന്നാ അത്രയ്ക്ക് അങ്ങോട്ട് നേടടിക്കുന്ന ടൈപ്പും അല്ല കേട്ടോ ഓക്കെ മെറ്റീരിയൽ കാര്യം പറയുമ്പോൾ ഞാൻ നോക്കി അപ്പൊ ഇതിൽ മെറ്റീരിയൽ വന്നിട്ട് ക്രേപ്പിന്റെ ബ്ലെൻഡ് ആണ് മെറ്റീരിയൽ എന്ന് പറഞ്ഞിട്ടുള്ളത് അടുത്തത് നമുക്ക് വന്നിട്ടുള്ളത്
അടുത്തത് വന്നിട്ട് ഇത് അമ്മയ്ക്ക് വേണ്ടി അപ്പൊ എന്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കുർത്ത ഓർഡർ ചെയ്തപ്പോ ചേട്ടൻ അമ്മ ഫുള്ളായിട്ട് ആള് ഫുള്ള് പുറത്തേക്ക് പോകുമ്പോൾ സാരി എല്ലാം കൊടുക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ സാരിയാണ് ഞാൻ എടുത്തത് കേട്ടോ. അപ്പൊ ഇതും കോംബോ ആണ്, ഇതൊരു കോംബോ സെറ്റ് ആണ്. ഇത് വന്നിട്ട് 5 സാരിയാണ്, ജോർജറ്റ് മെറ്റീരിയൽ ആണ്. 5 സാരിക്ക് വന്നിട്ട് 1000 സംതിങ് 1100 സംതിങ്ങിനാണ് 5 എണ്ണം കിട്ടിയത്. അപ്പൊ ചേട്ടൻ അമ്മ എന്ന് പറഞ്ഞാൽ എപ്പോഴും നമുക്കിങ്ങനെ എന്താ പറയാ ഭയങ്കരമായിട്ട് കട്ടി കുറവ്, അതായത് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഒഴുകി കിടക്കുന്ന ടൈപ്പാണ് ആളെ എപ്പോഴും ഉടുക്കുള്ളൂ. പിന്നെ വല്ലപ്പോഴും അങ്ങനെ ഉടുക്കുകയാണെങ്കിൽ സെറ്റിന്റെ സാരിയോ അല്ലെങ്കിൽ ഇനിയിപ്പോ വല്ല കല്യാണം ഉണ്ടെങ്കിൽ നിവർത്തികേട് ഉണ്ടെങ്കിൽ മാത്രമാണ് ആള് ഇങ്ങനെ പൊന്തി നിൽക്കുന്ന പട്ടുസാരി മാത്രമുള്ള ഉടുക്കുള്ളൂ. പരമാവധി ആൾ ഇങ്ങനത്തെ ഉടുക്കുക. അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ നോക്കിയിട്ട് ഞാൻ നോക്കുമ്പോ കോംബോ കണ്ടു, ഓഫർ കണ്ടു. അപ്പൊ ഞാൻ ദാ ഇങ്ങനെ ഇങ്ങനെ തന്നെ വന്നിട്ട് പൊട്ടിച്ച് നോക്കിയിട്ടില്ല. അപ്പൊ നമുക്ക് ഒരുമിച്ച് നോക്കാൻ ഇങ്ങനെയുണ്ടെന്ന് ഞാൻ ദാ ഇങ്ങനെ ഒരു സെറ്റ് നിങ്ങൾക്ക് ഇത് മാതിരി കാണിച്ചു തരാൻ വേണ്ടി ഇങ്ങനെ തന്നെ വെച്ചത്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. ആദ്യത്തെ സാരി ഇതാണ് കേട്ടോ. ഇത് വന്നിട്ട് നല്ല നല്ല ഡിസൈനാണ്. അതുപോലെ ഇതിന്റെ കളർ വന്നിട്ട് നല്ല ഒരു ഡാർക്ക് ബ്ലൂവും അതുപോലെ ഒരു ലൈറ്റ് ഒരു ഗ്രീനും കൂടി മിക്സ് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ഇത് വിത്ത് ബ്ലൗസ് ആട്ടോ, ഇതിന്റെ കൂടെ വിത്ത് ബ്ലൗസ് ഉണ്ട്. നമ്മളൊരു കടയിൽ നിന്ന് എടുക്കാൻ പോകുമ്പോൾ ഒരു 500 സംതിങ്ങിനാണ്, 500 ചില്ലറ കൊടുക്കണം. കുറഞ്ഞത് ഒരു 300-400 രൂപയിലും കൊടുക്കണം ഒരെണ്ണത്തിന്. ഇതിപ്പോ 5 എണ്ണം നമുക്ക് ഏകദേശം നല്ല മെറ്റീരിയലും അതേപോലെ വിത്ത് ബ്ലൗസ് അടക്കം നമുക്ക് 1100 സംതിങ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല എണ്ണത്തിന് എന്തായാലും ഒരു 400 കൊടുക്കണം. അപ്പൊ ഇതങ്ങനെയാണ് വരിക. ഇതിന്റെ ഉള്ളില് ബ്ലൗസ് വന്നിട്ട് നമുക്ക് എന്താ പറയാ കരിനീലാണ് കേട്ടോ ബ്ലൗസ്. അപ്പൊ ഇതുമ്പോ കരി ബ്ലൗസ് നമുക്ക് കൈയിന്റെ അവിടെ ഡിസൈൻ ആണെന്ന് തോന്നുന്നു. കുഞ്ഞു ഡിസൈൻ ഉണ്ട്. അതേപോലെ സാരി ജസ്റ്റ് ഞാനൊന്ന് ഓപ്പൺ ചെയ്യാം. ഇങ്ങനെയാണ് വരിക. ഓക്കെ, സാരി ഇങ്ങനെയാണ് കേട്ടോ വരിക. സാരിയുടെ ഡിസൈൻ, ഓ സോറി, ഇത് ബ്ലൗസിന്റെ ഭാഗമാണ്, ഞാൻ കണ്ടില്ല. ഇതാണ് സാരിയുടെ ഡിസൈൻ. ഓക്കെ, അപ്പൊ നന്നായിട്ടുണ്ട്. ഞാൻ എന്തായാലും എന്താ പറയാ ബ്ലൗസ് ഇത് അങ്ങനെയാണ് കേട്ടോ വരിക. നമ്മള് ലൈനിങ് വെച്ചിട്ട് നമ്മൾ സെപ്പറേറ്റ് തയ്പ്പിക്കേണ്ടി വരും. ഇവിടെ നിങ്ങളുടെ ബ്ലൗസ് ആണ്, ഇപ്പൊ നന്നായിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് ഒതുങ്ങി കിടക്കുന്നതാണ്. കുറച്ച് തടിയുള്ളവർക്കൊക്കെ നല്ലൊരു ഇതാണ്, ഇങ്ങനെ ഉടുക്കുമ്പോ ഒന്ന് ഒതുങ്ങി നിൽക്കും, ഷേപ്പായിട്ട് നിൽക്കും. അപ്പൊ നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് വന്നിട്ട് ഇങ്ങനെ ഒരു കളറാ. അപ്പൊ ഇതിന്റെ ഡിസൈൻ ഇത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇവിടെ ഒന്ന് പൊട്ടിക്കട്ടെ. സത്യം പറഞ്ഞാൽ ഇത് പ്രസന്റ് ആയിട്ട് കൊടുക്കാന്ന് വെച്ചതാ. പിന്നെ നിങ്ങൾക്കും കൂടിയും ആർക്കെങ്കിലും ഇതുപോലെ ഓണൊക്കെ വരുമ്പോ നമുക്ക് എല്ലാവർക്കും എടുത്തു കൊടുക്കുമ്പോ നമ്മുടെ കുറച്ച് ബഡ്ജറ്റ് കുറവാണെങ്കിൽ നമുക്ക് ഇങ്ങനെ കൊടുക്കുന്നവരാണെങ്കിൽ കേട്ടോ, ഭയങ്കര ഹൈ ലെവലിൽ നിന്നല്ല ചിന്തിക്കുന്നവരല്ല ഞാൻ, നമ്മളെ പോലെ സാധാരണക്കാരെ കുറിച്ച് പറഞ്ഞതാ. ഇങ്ങനെ കൊടുക്കുന്നവരാണെങ്കിൽ നമുക്ക് ഇതുപോലെ മേടിച്ചാൽ, ഇപ്പൊ നമ്മുടെ വീട്ടിൽ കുറെ അംഗങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ മേടിച്ചിട്ട് ആർക്കൊരു പക്ഷഭേദമില്ലാണ്ട് നമുക്ക് എന്താ പറയാ എല്ലാവർക്കും ഒരേപോലെ സമ്മാനങ്ങൾ കൊടുക്കാൻ പറ്റും. അത്രയും ചിന്തിച്ചിട്ടുള്ളൂ. പിന്നെ ചേട്ടൻ അമ്മ എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ രീതിയിൽ മാത്രം എടുക്കും. അപ്പൊ പിന്നെ എനിക്ക് തോന്നി ആള് എന്തായാലും ആൾക്ക് ഇഷ്ടപ്പെടും ഈ ഡിസൈൻസ് ഒക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ എടുത്തതാണ്. അപ്പൊ നമുക്ക് ഇതാ അടുത്തത് ഇങ്ങനെയാണ് വരിക. ഇതിന്റെ സെന്ററിലാണ് ഡിസൈൻ, അതായത് ഇവിടെ നിന്ന് ഇങ്ങോട്ട്, അതായത് മുകളിലേക്ക് പ്ലെയിനും അതേപോലെ താഴത്തേക്കും പ്ലെയിൻ. ഈ ഒരു കളർ ഒരു എന്തായാലും പറയാം, ശരിക്കും മനസ്സിലാവുന്നില്ല, ഒരു പീച്ചാന്ന് തോന്നുന്നു. അതിന്റെ ഈ ഒരു ഭാഗത്തില് നമ്മുടെ ഞൊറിയുടെ ഒരു ഭാഗമാണ് തോന്നുന്നത്. ഇവിടെ തൊട്ട് ഇവിടെ വരെ നമുക്ക് ഒരു ഗ്രീനും അതുപോലെ തന്നെ ഒരു റെഡും കൂടിയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ബ്ലൗസ് നമുക്ക് നോക്കാം. ഓ, ബ്ലൗസ് ഇതാ സൂപ്പർ സാധനം കേട്ടാ. ബ്ലൗസ് ഇങ്ങനെയാണ് വരുന്നേ, ഈ ഒരു ഡിസൈനിലാട്ടോ ബ്ലൗസ് വരുന്നേ. നന്നായിട്ടുണ്ട് ബ്ലൗസ് ആയിട്ട് ഇടുമ്പോ, നല്ലൊരു ഡിസൈൻ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ സാരി കണ്ട. ഓക്കെ, നന്നായിട്ട് മടക്കി വെക്കണം, എന്തായാലും ഇവിടെ ഇരിക്കട്ടെ. നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് കുറച്ചൊരു നന്നായിട്ട് നല്ലൊരു ഭംഗിയായിട്ട്, അതായത് ഇങ്ങനെ ദൂരെ നോക്കുമ്പോ നമുക്കൊരു ലുക്ക് കിട്ടില്ലേ അങ്ങനെയുള്ള മാതിരി കണ്ടില്ല, ഇങ്ങനെ നോക്കുമ്പോ തന്നെ നല്ലൊരു ലുക്കായിട്ടുണ്ട്. അപ്പൊ ഇത് വന്നിട്ട് നല്ലൊരു പിങ്ക് മാതിരി, പിങ്ക് അല്ല, ഭയങ്കര കുറച്ച് ഡാർക്ക് പീച്ച് മാതിരിയുള്ള കളറാ കേട്ടാ. നമുക്കൊന്ന് പൊട്ടിക്കാം ഇവിടെ. അപ്പൊ ഇതിന്റെ ഡിസൈൻ ഇങ്ങനെയാണ്, ഇവിടുന്ന് ഇങ്ങോട്ട് പ്ലെയിൻ, ഇവിടുന്ന് ഡിസൈൻ ഉണ്ട്, താഴത്തേക്ക് പ്ലെയിൻ ആണ്. അപ്പൊ ഇതിന്റെ ബ്ലൗസ് നമുക്ക് നോക്കാം. ഓക്കെ, ബ്ലൗസ് ഇത് എങ്ങനെയാണ് കേട്ടോ വരുന്നേ. ഇതാണ് ബ്ലൗസ്, ഈ ഒരു ഭാഗമാണ് ബ്ലൗസ്. പിന്നെ ബാക്കി നമുക്ക് സാരിയുടെ ഈ ഒരു ഡിസൈൻ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഓക്കെ, അപ്പോ ഇതാണ് നമ്മുടെ നെക്സ്റ്റ്. നിങ്ങൾക്ക് പോറടിക്കണ്ടോ, രണ്ടെണ്ണമുള്ള കേട്ടോ. അടുത്ത നമുക്ക് നോക്കാം. അടുത്തത് വന്നിട്ടൊരു റോസ് കളറാണ് കേട്ടോ. റോസ് ആണ്, നല്ലൊരു
ഒരു നല്ലൊരു റോസ് ട്ടോ കുറച്ച് ഡാർക്ക് റോസ് ആണ് ഇവിടെ ഈ ഒരു പൂക്കളൊക്കെ ഇവിടെ നമുക്ക് കുറച്ച് ലൈറ്റ് റോസ് ആണ് കട്ട് ചെയ്യാം നമുക്ക് ത്രെഡ് ഉണ്ട് ഞാൻ പൊട്ടിച്ച് നോക്കിയിട്ടുണ്ടെന്നില്ല നിങ്ങളായിട്ട് ഒരുമിച്ച് നോക്കാന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഇതിന്റെ ബ്ലൗസ് ആണ് ഈ കാണുന്നത് ഇതാണ് ബ്ലൗസ് ഈ ഒരു പ്രിന്റ് കാണുന്നില്ലേ ഈ ഒരു ഭാഗമാണ് ബ്ലൗസ് ഇതിന്റെ സാരിയുടെ ഭാഗം നോക്കുകയാണെങ്കിൽ ഇതുമാതിരിയാണ് വരാട്ടോ വരിക ഇപ്പൊ ഭംഗിയായിട്ടുണ്ട് ഓക്കെ ഇനി നമുക്ക് അടുത്ത കൂടി നോക്കാം അടുത്തത് വന്നിട്ട് എനിക്ക് കുറച്ചും കൂടി നന്നായിട്ട് തോന്നിയിട്ട് അത് കുറച്ച് വലിയ പൂക്കളായിട്ടുള്ള ഒരു സൈഡാണ് പിന്നെ ഇതിന്റെ കളർ കോമ്പിനേഷൻ നല്ല സൂപ്പർ ആയിട്ടുണ്ട് ഇങ്ങനെയാണ് കേട്ടോ വരിക ഇങ്ങനെയാണ് ഡിസൈൻ അപ്പൊ ഇത് വന്നിട്ട് ഒരു തവിട്ട് ഒരു എന്താ പറയാ ഒരു കാക്കിയല്ല അന്ന് അതിനേക്കാൾ കുറച്ച് ലൈറ്റ് ആണ് വളരെ ലൈറ്റ് ആണ് അതുമ്പോ നമുക്ക് ഭയങ്കര കുറച്ച് വലുതായിട്ടുള്ള ഒരു മുന്തിരി വൈൻ ഇല്ലേ അതിന്റെ കളറിലുള്ള പൂക്കളാണ് അപ്പൊ ഇതിന്റെ ബ്ലൗസ് നമുക്ക് നോക്കാം ബ്ലൗസ് ഇത് എങ്ങനെയാണ് കേട്ടോ സ്ട്രെയിറ്റ് ലൈൻ ആയിട്ടുള്ള ബ്ലൗസ് ആണ് നമ്മുടെ ഈ ഒരു ഈ രണ്ട് ഡിസൈൻ കളറുകൾ മിക്സ് ചെയ്തിട്ടുള്ള സ്ട്രെയിറ്റ് ലൈനുമായിട്ടുള്ള ബ്ലൗസിന്റെ പീസ് ആണ് വരുന്നത് സാരി ആണെങ്കിൽ മാതിരി ഇങ്ങനെയാണ് വരിക കേട്ടോ അപ്പൊ ഇതൊക്കെയാണ് നമ്മള് ഓഫറിൽ മേടിച്ച ഡ്രസ് മെറ്റീരിയൽസ് പിന്നെ ഒരു കാര്യം ഞാൻ എക്സ്ട്രാ മേടിച്ചിട്ടുണ്ട് ഇത് വന്നിട്ട് വെയിങ് മെഷീൻ ആണ് നമ്മള് വെയിറ്റ് നോക്കണ മെഷീൻ അപ്പോ ഇത് നമ്മള് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല നമ്മള് ചവിട്ടിയാൽ മാത്രമേ നമ്മളിങ്ങനെ കയറി നിന്നാൽ മാത്രമേ ഇത് വർക്ക് ചെയ്യുള്ളൂ ഓക്കെ അപ്പൊ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത് അപ്പൊ ഇത് നമുക്ക് ബാറ്ററി ആണ് നമ്മൾക്ക് ഇതിന്റെ ഒപ്പം നമുക്ക് ബാറ്ററി കിട്ടുന്നുണ്ട് കേട്ടോ ഞാൻ ഇട്ടിട്ടുണ്ട് അപ്പൊ എന്റെ അടുത്ത് ഉണ്ടായിരുന്നത് ഒരു ഒരു കശപിശയായി അതായത് എന്താ പറയാ ഒരു സുഖമില്ലാത്ത മാതിരി ആയി തുടങ്ങി അപ്പൊ ഞാൻ എന്തായാലും ഒരെണ്ണം മേടിച്ചതാണ് കേട്ടോ ഇതാണ് സംഭവം ബ്ലാക്ക് ആണ് അപ്പൊ ഇതിന്റെ റേറ്റ് നോക്കട്ടെ കേട്ടോ ഇതിന്റെ റേറ്റ് വന്നിട്ട് 683 രൂപ കേട്ടോ ഈ ഒരു സംഭവം ഇത് നല്ല മെറ്റീരിയൽ നല്ല ക്വാളിറ്റി ഉള്ള ടൈപ്പാണ് ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്ന തീരെ കാണില്ല ലൈറ്റ് വെയിറ്റ് ആണ് ഇതാ ഇങ്ങനെ ഒരു ഇത്രയ്ക്കേ ഉള്ളൂ കേട്ടോ നമുക്ക് അതിന്റെ ഒരു തിക്നെസ് ഓക്കെ അപ്പോ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു നല്ലൊരു കാര്യങ്ങളാണ് ഓഫറിൽ മേടിച്ചപ്പോ എനിക്ക് ഒന്നും പ്രശ്നമൊന്നുമില്ല ഒരു കുഴപ്പം തോന്നിയിട്ടില്ല വാങ്ങിയാലൊക്കെ നല്ല മെറ്റീരിയൽ ആണെങ്കിലും അതേപോലെ കിട്ടിയതൊക്കെ നമുക്ക് അങ്ങനെ അയ്യോ പ്രശ്നമായില്ല അങ്ങനെ തോന്നിയിട്ടില്ല ഒക്കെ നമുക്ക് നന്നായിട്ടുണ്ട് അപ്പൊ നമുക്ക് ഇതുപോലെ ഓണത്തിനൊക്കെ നമുക്ക് എന്താ പറയാ നമ്മുടെ വീട്ടുകാർക്കോ അല്ലെങ്കിൽ നമ്മുടെ നമ്മളെ ഇഷ്ടപ്പെടുന്നവർക്ക് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കണമെങ്കിലൊക്കെ നമുക്ക് ഇതിൽ ഇങ്ങനെ മേടിച്ച് നമുക്ക് കൊടുക്കാം നമ്മുടെ കയ്യിലുള്ളതിനനുസരിച്ചല്ലേ നമുക്ക് കൊടുക്കാൻ പറ്റും ഓക്കെ അല്ലെങ്കിൽ നമുക്കായിട്ട് നമുക്ക് സ്ഥിരം ജോലിക്ക് പോകുന്നവരാണ് അപ്പൊ നമുക്ക് സ്ഥിരം ജോലിക്കൊക്കെ പോകുമ്പോൾ സാരി സ്ഥിരം ഉടുക്കുന്നവർക്കൊന്ന് മാറി ഉടുക്കാനായിട്ടൊക്കെ നല്ലതാണ് നമുക്ക് നോർമൽ ആയിട്ട് നമ്മൾ ക്യാഷ്വൽ ആയിട്ടൊക്കെ പോകുമ്പോൾ വലിയ ഹൈഫൈ ഒന്നല്ല സാധാരണ രീതിക്ക് പോകുന്നവരാണെങ്കിൽ ഇപ്പൊ എന്റെ അമ്മയൊക്കെ എന്റെ അമ്മ ജോലിക്ക് പോയിട്ടാണ് എന്നെയൊക്കെ നോക്കിയിട്ടുള്ളത് അപ്പൊ അതുകൊണ്ട് എന്റെ അമ്മയ്ക്ക് സ്ഥിരമായി ഇതുമാതിരിയുള്ള സാരി എടുത്തിട്ട് പോവാം അപ്പൊ അങ്ങനെയൊക്കെ പോകുന്നവരാണെങ്കിൽ നല്ല ഇതാണ് നമുക്ക് ഇങ്ങനത്തെ മെറ്റീരിയൽ നമുക്ക് ഉടുക്കാനും പെട്ടെന്ന് എളുപ്പത്തിൽ ചടപടയിൽ ഉടുക്കുകയും ചെയ്യാം ഭയങ്കര നല്ലൊരു കംഫർട്ടബിൾ ആണ് കേട്ടോ ഓക്കെ അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു അപ്പൊ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ലിങ്ക് ഉണ്ട് ആമസോണിന്റെ ആമസോണിൽ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ളത് എല്ലാ ലിങ്കും താഴെയുണ്ട് അപ്പൊ ചെക്ക് ചെയ്ത് നോക്കാം ആവശ്യമുള്ളവർക്ക് അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം ബൈ ടേക്ക് കെയർ ലവ് യു ഓൾ